ഇന്ന് വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഇഷ്ടപ്പെട്ടവർക്ക് ഒരു ചോക്ലേറ്റ് എങ്കിലും സമ്മാനിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഒരുപക്ഷെ ഇങ്ങനെ ഒരു വാർത്ത അധികമാരും കണ്ടിട്ടുണ്ടാവില്ല. ഇക്കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ ഒരു വ്യക്തി വാങ്ങിയ ചോക്ലേറ്റിൽ പുഴുവിനെ കണ്ടെത്തുകയും അതിനെ തുടർന്ന് കമ്പനി ക്ഷമാപണം നടത്തുകയും ചെയ്യുന്ന ഒരു వార్త హైదరాబాద్ న్యూస్ ఛానల్స్ రిపోర్ట్ ചെയ്യുകയുണ്ടായി. ఇది నార్మల్గా ఒక పర్సన్ సూపర్ మార్కెట్కి వెళ్ళి చాక్లెట్ కొనుక్కున్న తర్వాత ఫేస్ చేసినటువంటి ఇన్సిడెంట్ ఇది. క్లియర్గా చూడండి ఒకసారి. చాక్లెట్ మీద పురుగు స్పష్టంగా ఇట్లా పాకుతూ కనిపిస్తోంది. సో ఇది షాకింగ్ ఇన్సిడెంట్ అనమాట. చాక్లెట్ కూడా ఏం అన్బ్రాండెడ్ చాక్లెట్ లేకపోతే ఎక్కడో ఒక దగ్గర కొనేసి ఏదో పెట్టిన పోస్ట్ కాదు ఇది. బిల్తో సహా ఆయన ఎక్కడ కొన్నాడు ఏంటి అని మెన్షన్ చేస్తూ కూడా డైరెక్ట్గా ఎవరైతే ఈ చాక్లెట్కి సంబంధించిన కంపెనీ ఉందో, ఇట్స్ ఎ బ్రాండెడ్ కంపెనీ, കാഡ്ബറിക്ക് സംബന്ധിച്ച് 10 മാസങ്ങൾക്ക് മുന്നേ തമിഴ്നാട്ടിലും ഇത്തരത്തിലുള്ള മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. டைரி மில்க் சாக்லேட்டில் புழுக்கள் இருந்த வீடியோ இணையத்தில் வைரலாக பரவி வருகிறது. உளுந்தூர்பேட்டை அருகே மளிகை கடையில் ஒருவர் டைரி மில்க் சாக்லேட் வாங்கியுள்ளார். சாக்லேட் கவரினை பிரித்து பார்த்தபோது அதனுள் புழுக்கள் இருந்தது கண்டு அவர் அதிர்ச்சியடைந்தார். இது குறித்த வீடியோ இணையத்தில் வேகமாக பரவி வருகின்றது. இதன் அடிப்படையில் உணவு பாதுகாப்புத்துறை அதிகாரிகள் விசாரணை மேற்கொண்டிருக்கின்றனர். சாக்லேட் காலாவதி ஆகும் தேதிக்கு முன்னதாகவே அதனுள் புழுக்கள் இருந்தது குறிப்பிடத்தக்கது. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചിന്തിക്കുന്നത് ഒന്ന് ഹൈദരാബാദിലും മറ്റൊന്ന് തമിഴ്നാട്ടിലുമല്ലേ എന്നൊക്കെയാവാം. പക്ഷെ സുഹൃത്തെ, ഇത് രണ്ടും നടന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. നമ്മൾ മേടിക്കുന്ന സാധനത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങൾ അറിയേണ്ട ഒരു വസ്തുത, ഈ ചോക്ലേറ്റിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഇത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് മേടിച്ച് നൽകുമ്പോൾ, ഇത്തരം ചോക്ലേറ്റിൽ കേടുപാടുകൾ ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം നമ്മൾ നൽകേണ്ടത്. സുരക്ഷ അത് തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.